ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ഈ 27-ാം തീയതി കാലത്ത് ഈ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടത്തിയത്. അപ്പോൾ അഡ്വക്കേറ്റ് അനഘയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ യാത്രയിലായിരുന്നു. ഞങ്ങൾ ഈ വരുന്ന വഴിക്കാണ് ഞാൻ പ്രസ് റിലീസ് കണ്ടത്. അപ്പോൾ ശ്വേത ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശ്വേതയും രാജിവെക്കാൻ പോവുകയാണെന്ന്. തീരുമാനം എനിക്കറിയില്ല. കുക്കുവും അതേ വികാരമാണ് ഗ്രൂപ്പിൽ പ്രകടിപ്പിച്ചത്. അല്ലല്ല, അതിൽ മൂന്ന് പേരുടെ കാര്യമേ എനിക്ക് വ്യക്തിപരമായി അറിയാവുള്ളൂ. എന്ന് വെച്ചാൽ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ശ്വേതയുടെയും കുക്കുവിൻ്റെയും കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പറഞ്ഞേക്കുന്നത് ഒരു ശിക്ഷ വരുന്നത് വരെ ആരും കുറ്റക്കാരല്ല എന്നിരിക്കലും ഈ ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ അദ്ദേഹം തുടരാൻ അർഹനല്ല. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യണമെന്ന് പറയണമെന്നാണ് ഞങ്ങൾ ഐസിക്കാണല്ലോ റെക്കമെൻഡ് ചെയ്തത്. അതിൽ ഡിസിപ്ലിനറി ആക്ഷൻ എന്നൊരു വാക്ക് ഞങ്ങൾ ഉൾപ്പെടുത്തിയില്ല. ബിക്കോസ് അതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഈ കത്ത് വാങ്ങാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഞങ്ങൾ ആലോചിച്ചില്ല. ചിലപ്പോൾ ഞങ്ങളുടെ ബുദ്ധിശൂന്യതയായിരിക്കാം. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ പോലീസ് പോലും അന്വേഷിക്കില്ല, എവിടെയാണെന്ന് അറിയില്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കത്ത് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. മാധ്യമങ്ങളിൽ പോലും ബൈൻഡിംഗ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, അത് വലിയ സ്ട്രോങ് ആയിട്ടൊരു ലോ ആണത്. അതിജീവിതയുടെ പേര് പറയാൻ പാടില്ല എന്ന്. അപ്പോൾ അത് നമുക്ക് വീട്ടിലിരുന്ന് നമ്മൾ സുഹൃത്തുക്കളെ തമ്മിൽ തമാശ പറയുന്നതല്ല. അപ്പോൾ അതങ്ങനെ പേര് പറയുമ്പോൾ പിന്നെ അത് എന്ത് അടിസ്ഥാനത്തിലാണെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. വിജയ് ബാബു അമ്മയ്ക്ക് ഒരു കത്ത് നൽകി. അദ്ദേഹം താൽക്കാലികമായി എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ അങ്ങനെ ആയിരുന്നില്ല ഈസി തീരുമാനമെടുക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അമ്മയെന്ന് പുറത്താക്കാൻ പറ്റത്തില്ല. അതാണ് ദിലീപിൻ്റെ വിഷയത്തിൽ സംഭവിച്ചത്. നമ്മുടെ ബൈലോയിൽ അങ്ങനെ പറയുന്നില്ല. അങ്ങനെ ഒരാളെ ലൈഫ് മെമ്പറിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഒരു പൊസിഷനിലാണ് പുള്ളി ഇരിക്കുന്നത്, എക്സിക്യൂട്ടീവ് കൗൺസിലാണ്. അവിടെ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യണമെന്ന് ആണ് നമ്മൾ പറഞ്ഞത്. കാരണം ഒരു പൊസിഷനിലിരിക്കാൻ പാടില്ല ഇങ്ങനെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്ത ഒരാൾ. അദ്ദേഹം പോയി ശിക്ഷ എന്താണോ ഒരു FIR ഇട്ട കേസല്ലേ. അപ്പോൾ അതിൽ നിന്ന് മാറിയതിന് ശേഷം അത് തീരുമാനം പിന്നെയാണ്, അത് ജനറൽ ബോഡിക്കാണ് എടുക്കാൻ. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തത് ഇങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്, പേര് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനായിട്ട് പറയണം എന്നുള്ളതാണ് ഞങ്ങളുടെ റെക്കമെൻഡേഷൻ.